അങ്ങനെ ഞങ്ങളിപ്പോൾ ബൽത്തങ്ങാടി എത്തിയിട്ടുണ്ട്. ബൽത്തങ്ങാടി ഇപ്പോൾ ഉള്ളത് 25 കിലോമീറ്ററും കൂടെ പോകാനുള്ളത്. ഭക്ഷണം കഴിക്കാനായിട്ടാണ് പോകുന്നുണ്ട്. ഭക്ഷണം കഴിച്ചത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. 25 കിലോമീറ്റേഴ്സ് മോർ. ഭക്ഷണം കഴിക്കാറേട്ടാ. അങ്ങനെ 10-20 നേരത്തെ കഠിന പ്രയത്നത്തിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് 25 കിലോമീറ്റേഴ്സ് ആണുള്ളത്. 25 കിലോമീറ്റേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇർമായി വാട്ടർഫാൾസ്. ഇർമായി വാട്ടർഫാൾസ് നോക്കാം. പൊളി സ്ഥലമെന്നാണ് പറഞ്ഞത്, ചെന്ന് നോക്കാം. അതായത് മംഗലാപുരത്ത് 75 കിലോമീറ്റേഴ്സ്. അപ്പോൾ നമ്മൾക്ക് ഓൾമോസ്റ്റ് 50 കിലോമീറ്റേഴ്സ് ട്രാവലായി ബൽത്തങ്ങാടി എത്തിയിട്ടുണ്ട്. കില്ലൂർ ബൽത്തങ്ങാടി റോഡ്. യെസ്, ബൽത്തങ്ങാടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് 3:38. ഭക്ഷണം കഴിക്കാൻ ടൈം എടുത്തുകൊണ്ടാണ്. അതായത് 1.5 hours കൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല. 1.5 hours നമ്മൾ ട്രാവൽ ചെയ്ത് ബൽത്തങ്ങാടി എത്തിയിട്ടുണ്ട്. ഹാഫ് ആൻ അവറോടൊക്കെ വൈകിട്ട് കറക്റ്റായിരിക്കും. ഓക്കെ, ബാക്കിയുള്ള വ്യൂസൊക്കെ അവിടെ തന്നെ കാണാം കേട്ടോ. ശക്തമായ ബോളിങ്ങിലാണ് പറഞ്ഞാലുകാരി. അപ്പം ശരി, ബാക്കി അവിടെ തന്നെ കാണാം.
അടിപൊളി സ്ഥലം, ഒന്നും പറയാനില്ല കേട്ടോ. ഇതൊന്നല്ല ഞങ്ങൾക്ക് എനിക്ക് ഇത്രേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. നമുക്ക് സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് നമ്മൾ വേഗം പോകുന്നു കേട്ടോ. ബാക്കി അവിടെ എത്തിരി കാണിക്കാം. അങ്ങനെ നമ്മൾ മെയിനായിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. കുറച്ച് ഓഫ് റോഡ് ഉണ്ട്, ബൈക്കുമ്പോൾ തന്നെ നമുക്ക് പോകാമെന്നാണ്. പക്ഷേ പാതി വരെ പോകാൻ പറ്റും. അവിടെ അങ്ങോട്ട് നമ്മൾ നടക്കണം. കാറ് കൊണ്ട് വന്നവരൊക്കെ പുറത്തവരെ മെയിൻ റോഡിൽ തന്നെയാണ് കാറ് വെച്ചിട്ടുള്ളത്. നമ്മളിവിടെ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നൈസ് ഓഫ് റോഡ്, വലിയ റിസ്കി കാര്യങ്ങളൊന്നും അല്ല. എൻ്റെ അടുത്ത് 220 ആണുള്ളത്. പക്ഷേ ഈ എക്സ്പെർട്സ് നിന്നാലും കൊണ്ടൊക്കെ വരുന്നവർക്ക് കൂടുതലായിട്ട് ഇവിടെ ഇവിടെ ആയിരിക്കും. ചെറിയൊരു ഹീറ്റിങ്ങിൻ്റെ വേറെ ചെയ്യുന്നില്ല. നല്ല റോഡാണ്, കുഴപ്പമില്ലാത്ത റോഡാണ്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാം. സമയം വളരെ കുറവാണ്. 5 മണിയാകുമ്പോൾ ക്ലോസ് എന്നൊക്കെ പറഞ്ഞു. അറൗണ്ട് ഇപ്പം 4:20 ആയിട്ടുണ്ട്. അറിയൂർ എന്താ അവസ്ഥ എന്നാണ്. എത്തുന്നിടത്ത് നമ്മൾ പോകും, വഴിക്കും കൊണ്ട് ബാക്കി അങ്ങോട്ട് നടക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുതിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നഞ്ചാണ് ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയില്ല, എന്തായാലും കാണാൻ ഒരുപാടുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് നേരത്തെ വരേണ്ടതായിരുന്നു ഈ സ്ഥലത്തേക്ക്. എന്തായാലും നമ്മുടെ ഫസ്റ്റ് വരുത്താണ്. ഞാനിതിൽ വന്നില്ല, 5 വന്നില്ല, വന്നില്ലല്ലോ, ആരും വന്നില്ല ഇങ്ങോട്ട്. അപ്പോൾ പോയി നോക്കാം. വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല റോഡിന്. വേണം തന്നെ ബൈക്കുണ്ടോ, മുന്നിലോട്ട് പോകില്ലെന്നുള്ളത് പറഞ്ഞില്ല. നോക്കാം. ഓ ഓ ഓ ഓ ഓ ഓ ഓ വീഡിയോ കാണുമ്പോൾ പലപ്പോഴും ഓഫ് റോഡ് വീഡിയോസ് കാണുമ്പോൾ Take the next left. ക്യാമറയിലത് ഇടം വരെ വരുള്ളൂ. അറിയില്ല. ഇപ്പോൾ അവർ ബൈക്കിനിടയ്ക്ക് ജീപ്പിലാണ്. നമുക്ക് ബൈക്കിൽ കൊണ്ട് പോകാനാവും തോന്നുന്നു. നമ്മൾ ജസ്റ്റ് പോയാൽ നിർത്താം. വെള്ളമുണ്ട്, സംഭവം കളറാണ്. വേഗം കാര്യം സമയമില്ല. അങ്ങനെ നമ്മുടെ വെള്ളത്തിൽ In 500 meters, turn left. അങ്ങനത്തും മനസ്സിലാവണം. ഓക്കെ, എന്തായാലും നമ്മൾ ഇവിടെ തിരിഞ്ഞ് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ നല്ലത്. വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി മുന്നോട്ട് നടന്നു പോകണം ഗൈസ്. ബാക്കി അങ്ങോട്ട് തിരികാൻ ചേട്ടാ. അപ്പോൾ ഇവിടത്തേക്ക് 20 രൂപീസാണ് പെർ ഹെഡ് വരുന്നത്. താഴത്തിന് വണ്ടി വെച്ചെടുത്ത് തന്നെ നമുക്ക് ഹെൽമെറ്റൊക്കെ വെക്കാം. അവിടെ നേരെ അപ്പോൾ പറഞ്ഞു വന്നോലെ താഴേന്ന് മണിക്കൂർ, അതായത് 15 മിനിറ്റ്സ്, അറൗണ്ട് 15 മിനിറ്റ്സ് നമുക്ക് മുകളിലോട്ട് നടക്കാണ്ടെന്ന് പറഞ്ഞത്. വളരെ ഇവിടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ കണ്ട് വലിയ ഓഫ് റോഡ് ഭയങ്കര ട്രക്കിംഗ് ഒന്നുമില്ല. കയറി വരുന്നതിലെ കുറച്ച് പ്രശ്നമുള്ളൂ. ഇവിടെ കുറച്ച് നിരന്നിട്ടുള്ള സ്ഥലമായിട്ടാണ് തോന്നുന്നതെങ്കിലും കുറച്ചൊക്കെ കയറാനുണ്ട് അല്ലേ? ഓക്കെ, പ്രശ്നമില്ല. സംഭവം നൈസ് തണുപ്പും കാര്യങ്ങളാണ്. വെയിൽ രാറ്റടിക്കാത്തതുകൊണ്ട് പാതി മുക്കാൽ സമാധാനമാണ്. പിന്നെ ടൈം എന്ന് പറയുന്നത് 4:30, 6 o'clock ആകുമ്പോഴേക്ക് തിരിച്ചെത്താമെന്ന് പറഞ്ഞു നമ്മളോട് അല്ലേ? 6 ഗണ്ടെന്ന് പറഞ്ഞത്. 6 ഗണ്ടല്ല, 5 ഗണ്ടെന്ന് പറഞ്ഞല്ലേ. 5 o'clock ആണ് വേറെ ക്ലോസിങ് ടൈം. 6 മണിൻ്റെ ഉള്ളിൽ തിരിച്ചെത്താന്നുള്ള രീതിയിലാണ് പറഞ്ഞത് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ മുകളിലോട്ട് പോയിക്കൊണ്ടാണ്. അഞ്ചി ഓടും. യെസ്, അതെ, എൻ്റെ ഉള്ളിൽ അങ്ങോട്ട് എത്തിയാൽ മതി അങ്ങനെ തോന്നുന്നു. യെസ്, പാട്ടിൻ്റെ സമയമായി. സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓ, ഇങ്ങനെ ക്യാമറ കാണുമ്പോൾ നല്ല സിമ്പിൾ സ്ഥലമല്ലേ? ഇതെന്താ ഇങ്ങനെയാണ് സാധനം? ക്യാമറ നല്ല നടന്നേന്നാണ്ടാ. കമോൺ ഗൈസ്, ഓടി പാടി. ഓക്കെ, നമ്മുടെ നല്ല അയ്യോ ഞാൻ വെള്ളം എടുത്ത് പോകുന്നപ്പോൾ എന്നോട് ചോദിച്ച ഒരാൾ എന്തിനാ വെള്ളം എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു സീനാണ്. യെസ്, അപാര സെറ്റപ്പാണ്.
നല്ല വെള്ളം വരുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകം എന്ന് പറയുന്നത് എന്തായാലും നല്ല തണുപ്പുള്ള വെള്ളമായിരിക്കും. ഹൈലൈറ്റ് അതാണ്. ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഓ എന്നാ തണുപ്പടി. അവിടെ തന്നെ മോട്ടർ അടിച്ച് ഇറക്കണം കേട്ടോ. അവരത് അല്ല വന്നിറങ്ങുന്നതാണ്. ഇതല്ല അപ്പം എന്തായാലും പോവാം. വായോ വായോ വായോ. ഒരാളോട് ഹെവി ഫോട്ടോഷൂട്ടിലാണ്. ആഞ്ച് സമാധാനം കൊള്ളത്തുള്ളൂ. ചെറിയ പിള്ളേരും കൂടി പുറത്തുപോയുള്ള അവസ്ഥ തന്നെ എനിക്കിപ്പോൾ. ഇതെന്താ സെറ്റപ്പ് എനിക്ക് മനസ്സിലായില്ല. ഈ വെള്ളം വന്ന് പോകുന്ന ഇവിടെയാണ്. അവർ മോട്ടർ വെച്ച് അടിച്ച് സ്പീഡാക്കുന്നതാണോ വൈ അത് മോളിൽ നിന്ന് എവിടെ നിന്നുള്ള വെള്ളം അവർ അടിച്ച് താഴോട്ട് കിടക്കുന്നതാണോ? കണ്ടോ ഇതെന്തിനാണ് ഉദ്ദേശിക്കുന്നത്? എന്തായാലും പോവാ. നമ്മൾ വീണ്ടും മുകളിലോട്ട് നടക്കുകയാണ്. ഇത് തന്നെ വഴി. വേറെ വഴി അതുവഴി കാണുന്നുണ്ട്. അതാണ് ഇത് തന്നെയാണ്. ഇവിടെ ആരോ മാർക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാവരും തിരിച്ചു പോയി. നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുണ്ട്. നോബഡി ഇത് ആരെയും കാണാനില്ല. ഓക്കെ ഇവിടെയാണ് വെള്ളച്ചാട്ടം വരുന്നത് ഗൈസ്. പക്ഷെ അവിടത്തേക്ക് ഇപ്പോൾ പോകണമെങ്കിൽ ഇങ്ങനെ ബസ് പോകണം, ഇങ്ങനെ പോകണം. ആരോ ബസ് ഇവിടെ ഒരു ആരോ മാർക്കുണ്ട്. ഇവിടെയാണ് ഇത് വെള്ളച്ചാട്ടമാണ്. ചെറിയ വെള്ളച്ചാട്ടം കാണുന്നുണ്ടോ? യെസ്, നിങ്ങൾ കാണുന്നുണ്ടോ? ഓക്കെ, ഇവിടെ ആരോ മാർക്കുണ്ടോ? അപ്പോൾ ആരോ മാർക്ക് ഫോളോ ചെയ്ത് ആരോ നമ്മൾ ഫോളോ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളമുണ്ട്. ഞാൻ നല്ല ഷൂവും ഷോക്സൊക്കെ ഇട്ട് വന്നത്. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നല്ലോ ഈ ട്രിപ്പ്. അതുകൊണ്ട് തന്നെ നോട്ട് പ്രിപ്പയർഡ്. അഞ്ച് കെയർഫുൾ. ഓക്കെ, ജാറ് ബിദ്രെ ആയിത്ത്. കം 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 കം. You have arrived. നമ്മൾ എത്തി നിപ്പാണ് ഗൂഗിൾ അറിയുന്നത്. യെസ്, താങ്ക് യു ചേച്ചിപ്പാണ് അറിഞ്ഞത് നമ്മൾ എത്തിയായി. അഞ്ച് മുന്നിൽ കയറി ഓടി താങ്ങി. അഞ്ച് കയറി ഓടാണ്, ഓട്ടത്തോടാണ്. ആളുകളുണ്ട്, 2-4 ഉണ്ട്. ഇതാണ് സ്ഥലം. അപ്പം ഇവിടെ ആളുണ്ട് കേട്ടോ. ഒരാളുകൾ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ I think we can get a clear view from here. നമ്മളെ കാലുണ്ട്. ഇപ്പം ഇവിടെ ഹെവി ആണ്ടോ ഫോട്ടോ എടുത്തതെന്ന് വെച്ചാൽ ഹെവി ഫോട്ടോ എടുപ്പാണ്. നമ്മൾ ഇത് ഇവിടെ കണ്ടില്ല. ഇവിടെ അതിൻ്റെ മെയിനായിട്ടുള്ള ഫോട്ടോ എടുക്കാൻ കാര്യങ്ങൾ കാണാൻ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ കഴിയും. നമ്മൾ വാട്ടർഫോൾസ് കാണാൻ വേണ്ടി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കണം. വെയിറ്റൊക്കെ ഇവിടെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഓക്കെ, നോക്കാം. മൂവിങ് ടുവേഴ്സ് ദി വാട്ടർഫോൾസ്. പൊളി എന്നൊക്കെ പറഞ്ഞ ഇതാണ് പൊളി. ഇതായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തരാം. ഒരു എനിക്ക് എങ്ങനെയുണ്ട്? അടിപൊളി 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 തന്നെ അടിപൊളി. നോക്കാൻ പറ്റും. പക്ഷേ നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ അതാ കല്ലും മുള്ളും പറഞ്ഞാലേ ഒരാളോട് ചെരുപ്പൊക്കെ കിട്ടിയില്ല. എൻ്റെ ചെരുപ്പിന് ഷൂട്ട് വന്നതുകൊണ്ട് നല്ല വിവിധ ഷൂട്ടാണല്ലോ. കെയർഫുൾ. നോക്കി വായോ. നമ്മൾ മുന്നോട്ട് പോയി മൊത്തം അതേ സംഭവം കാണിക്കുന്ന
water. ഹെവിയാണ് ക്യാമറ കാണുന്നുണ്ടോ? എന്താ പറയാ നിറയെ ആളുണ്ട് എന്നാലും തോന്നുന്നത്. ഗായ്സ് അങ്ങനെ 5യുടെ പിറന്നാളിന് നമ്മൾ എത്തിയ സ്ഥലം പോലീസ് സ്ഥലത്തെ കിടു കിടക്കാക്കി അടിച്ച് പോയിട്ട് പണ്ടാറുണ്ട് അല്ല പറഞ്ഞാൽ അപ്പം എന്തായാലും കളറായിട്ടുണ്ട്. ഇറങ്ങാൻ നോക്കണം വെള്ളത്തിലോട്ട്. ഓക്കെ ഒന്നും പറയാനില്ല. ഞാൻ വെറുതെ നോക്കട്ടെ കൊണ്ടാ ഇന്നിപ്പോൾ ഇറങ്ങാണ്ടെടുക്കാൻ പറ്റുന്നില്ല. ഒന്നും പറയാനില്ല. ദേവി അരയോളം മുങ്ങിട്ടോ ഇതിന് വന്നത്. എന്നാലും സംഭവം ഒന്നും പറയാനില്ല. പൊളി വരുന്ന ദൂരെ കയറുന്ന പൊളി കളറ് ഫുള്ള് സ്ഥലം. പൊളിസ്ഥലം ഒന്നും പറയാനില്ല. പറ്റുന്നവരൊക്കെ വരിക. മംഗളൂരിന് 75 കിലോമീറ്റർ. സ്ഥലത്തിൻ്റെ പേര് പറയുന്നത് ഇർമായി വാട്ടർഫോൾസ്. ഇതെവിടെ? ഇർമായി വാട്ടർഫോൾസ്. അപ്പോൾ ജസ്റ്റ് എന്തായാലും മനസ്സിലാക്കി ഒന്ന് കുളിക്കാണ്ട് അല്ലെങ്കിൽ വെള്ളം ഇറങ്ങാണ്ട് പോകുന്ന സുഖമില്ല. പിന്നെ നല്ല ആംബിയൻസ് ആയുള്ള സ്ഥലം കേട്ടോ. പൊളിസ്ഥലമൊക്കെ പൊളി. ഒന്നും പറയാനില്ല. കാണിച്ചാൽ ആൾ വലിയ ആയം വരുന്നത്. അങ്ങോട്ട് പോകാട്ടോ. ഇതാളും കൂടെ കൊണ്ടു പോണേ. ഹെവി സ്ഥലമാണ് മക്കളെ, വന്നോളെ. കണ്ട ഇതാണ് സ്ഥലം.
വീട്ടിൽ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാ കറക്കൊക്കെ കഴിഞ്ഞു സെറ്റ് പൊള്ളി സ്ഥലമായിരുന്നു. ഇതാ വരുന്ന വഴിക്ക് അതായത് കയറുന്ന വഴിക്കാണ് ശരിക്കും ഇത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ തിരക്കിലായതുകൊണ്ട് ഇവിടെ കയറാൻ പറ്റും. ഇതാണ് ദർഗാ ഷെരീഫ് കാജൂർ അല്ലേ, ദർഗാ ഷെരീഫ് കാജൂർ എന്ന് പറയുക. പൊളി സൂപ്പർ തന്നെ സൂപ്പർ. വെണ്ടരൊക്കെ വരിക കേട്ടോ, വരുന്ന സമയത്ത് കയറാൻ പറ്റുന്നവരൊക്കെ വരിക, ഒന്നും പറയാനില്ല. ഹെവൻലി ഫീൽ എന്ന് വെച്ചാൽ സൂപ്പർ ഹെവൻലി ഫീലിംഗ് ആണ്. ഓക്കെ, സെറ്റ് സ്ഥലം ഒന്നും പറയാനില്ല. തിരിച്ചു പോവാണ്. സമയം ഇപ്പോൾ 5:40 നേരെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ട് വേണം ഇനിയിപ്പം ബാക്കി പരിപാടി നോക്കാൻ. രാത്രി ആകുമ്പോൾ മിക്കറിയാം ഇപ്പോൾ എത്തുമ്പോഴേക്ക് എന്തായാലും അത്ര തന്നെ, ഒന്നും പറയാനില്ല. പൊളി സ്ഥലം.